ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഓം തത്സത്. കടലായ ശ്രീകൃഷ്ണ ഭഗവാന്റെ തിരുസന്നിധി രാസക്രീഡയാണ് പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഗോപികമാരുടെ അഹങ്കാരം നിമിത്തം കോപം വന്ന അല്ലെങ്കിൽ തന്റെ ഭക്തന്മാർക്ക് അഹങ്കാരം വന്നാൽ അവർ നശിക്കുമെന്നുള്ള ബോധം കൊണ്ട് ഭഗവാൻ അവരുടെ മുന്നിൽ നിന്നും അപ്രത്യക്ഷമാവുകയും അവർ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് തങ്ങളുടെ അഹങ്കാരമൊക്കെ ശമിച്ച് ഭഗവാനെ പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ ഭഗവാൻ വീണ്ടും പ്രത്യക്ഷമാകുന്നത് അവരുമായി രാസക്രീഡ ആത്മാവിൻ്റെയും ജീവാത്മാവിൻ്റെയും പരമാത്മാവിൻ്റെയും കൂടിച്ചേരുകയാണ് രാസക്രീഡ എന്ന് പറയുന്നത്. ആ രാസക്രീഡ നടത്തുകയൊക്കെയാണ് പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാവരുടെയും നന്മയ്ക്കായി പ്രാർത്ഥിച്ചുകൊണ്ട് ശ്രീ കൃഷ്ണഗാഥ ധ്യാനശ്ലോകത്തോടുകൂടി ഇന്നത്തെ കൃഷ്ണഗാഥ പാരായണം ആരംഭിക്കുന്നു. ഓം തത്സത്. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. നീര തന്നൂടെ പുഞ്ചിരിയായോരു ചന്ദ്രികാമയിൽ പാരക്കയാലേ പാലാഴി വെള്ളത്തിൽ മുങ്ങി നിന്നിടുന്ന നീലാഭമായോരു ശൈലം പോലെ മേവി നിന്നിടുന്ന ദൈവദം തന്നെ ഞാൻ കൈവണങ്ങിടുന്നേൻ കാത്തുകൊള്ളുവാൻ കീർത്തിയെ വാഴ്ത്തുവാൻ ഓർത്തു നിന്നിടുമെൻ ആർത്തിയെ തീർത്തു തുണയ്ക്കണമേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. രാസക്രീഡ തുടരുകയാണ്. കിട്ടിയ നീളയായുള്ളോരു നാരിയെ വഞ്ചിച്ചു മേളത്തിൽ പോയോരു കാവണ്ണന്താൻ വല്ലവിമാരുടെ അല്ലലേ കണ്ടിട്ടു മെല്ലവേ നിന്നാൻ മറഞ്ഞു ചെന്നേ. അത്തൽ പീണഞ്ഞുള്ളോരാനായ നാരിമാർ ഭക്തി പോഴിഞ്ഞു പാടും നേരം ചിത്തമഴിഞ്ഞു തുടങ്ങി നൂറുമൂടൻ പൊൽക്കാലിൽ മാഞ്ഞി കാന്തനപ്പോൾ ഞാനെങ്ങു ചെന്നു വേലിൽ ചത്തു പോകുന്ന കാലം വരുന്നത്രേ എന്നു നന്ദി ചിത്തമുറപ്പിച്ചു പെട്ടെന്നു നിന്നാനി മുക്തവിരോചന നിന്ന നേരം സ്നേഹമായുള്ളൊരു ദൂതൻ പോയി ചെന്നവർ മോഹത്തെ കണ്ടു മടങ്ങി വന്നാൽ വൈകൊല്ല വൈകൊല്ല ചൊൽവതിനെതുമേ ഗോകുല നായക തമ്പുരാനെ എന്നങ്ങു ചൊല്ലിയുഴറ്റി തുടങ്ങിനാൻ നന്ദകുമാരനെ പിന്നെ പിന്നെ ആനായ മാനിനിമാരുടെ ദീനത മാനിച്ചു പിന്നെയും കണ്ട നേരം എന്നും ഞാൻ നിങ്ങളെ വഞ്ചിക്കുന്നോനല്ല എന്നങ്ങു ചൊല്ലുവാൻ എന്ന പോലെ കാരുണ്യതോയത്തിൽ മുങ്ങി തുടങ്ങിയത കാർവർണ്ണൻ മാനസം മെല്ലെ മെല്ലെ മാനസം തന്നൂടെ കാഠിന്യമല്ലോ മാധരെ വഞ്ചിപ്പാൻ മൂലമെന്നാൽ ഇന്നീതു തന്നെയുടച്ചൂടൻ ചെയ്യണം എന്നങ്ങു നന്ദിനാൻ എന്ന പോലെ പാലിൽ പെൺകാന്തന്റെ മാനസമന്നേരം നീരായി വന്നിടഞ്ഞിട്ടപ്പോൾ ഞാനങ്ങു ജയമാനൂറുങ്ങീനും പാർത്തിട്ടു വേണമെന്നോർത്തവൻ പാർത്ത നേരം എന്നോടെ കണ്ണാവായ
തന്നെ മറന്നു മൂടിനാൻ താൻ. പിന്നെയും മാനസം തന്നെ ഉറപ്പിച്ചു നിന്നു വിളങ്ങിനാൻ എന്ന നേരം. കാരുണ്യം തന്നോടെ കോമരമായി നിന്നു കാർമുകിൽ വന്നൻ നടന്നാനപ്പോൾ. ഇണ്ടൽ പിണച്ചതിനേറെ ഞാനിപ്പോൾ തെണ്ടപ്പെടാമല്ല എന്ന പോലെ. പ്രേമമായുള്ളൊരു വാരണ വീരനെ തുമ കലർന്നു നടത്തി മുന്നിൽ. വല്ലവി വല്ലവൻ ചെല്ലുന്ന നേരത്തു വല്ലവി മാർക്കെല്ലാം മെല്ലെ മെല്ലെ. വാമമായുള്ളൊരു ലോചനവും തോളും വാമമല്ലാതെ അനങ്ങിയപ്പോൾ. എന്നതിൻ കാരണമെന്നെല്ലാം എല്ലാരും ചിന്തിച്ചു നിന്നൊരു നേരത്തപ്പോൾ. ശ്യാമളമായൊരു കാന്തിയെ കാണായി കോമളമായ വനത്തിലെങ്ങും. വെൺമതിരണ്ട നിലാവെല്ലാം തിങ്കൾ കൽമഷ കാന്തി കലർന്ന പോലെ. പിച്ചകം നേരായ പച്ച നിറം കൊണ്ടു പിച്ചയായി നിന്നു വിളങ്ങിയപ്പോൾ. വാരേഴും വാസവ നീലം കൊണ്ടുള്ളൊരു വാചനം തന്നിലെ പാൽക്കണക്കെ. ചന്തമേഴുന്നൊരു കാന്തിയെ കണ്ടപ്പോൾ ശങ്കിച്ചു ചൊല്ലിനാർ വല്ലവിമാർ. കണ്ണന്മേ തന്നൂടെ കാന്തിയെ പോലെ കിണ്ണം വിളങ്ങുന്നിലെന്തിത്തോടി. അല്ലലെ പൂക്കുവാനം പൂജലോചനൻ വെല്ലെ വരുന്നോനെന്നല്ലയല്ലി. എന്നവൾ ചൊല്ലുമ്പോൾ നന്നതനുജൻ ഏറ്റം വിരിഞ്ഞു വെളിച്ചപ്പെട്ടാൻ. അഞ്ചിതമായൊരു പുഞ്ചിരി കൊണ്ടവർ നെഞ്ചകം കൂടെ കുളിപ്പിക്കുന്നോൻ. അഞ്ജന കുഞ്ഞിന്മേൽ നിന്നു വിളങ്ങുന്ന പഞ്ചമനോരമൻ എന്ന പോലെ. തൂമകാലന്ന കിരീടം കൊണ്ടേറ്റവും കോമള കാന്തിയെ കൈ തുടർന്നോൻ. നീലക്കൽ കൊണ്ടു പടുത്തു ചമച്ചിട്ടങ്ങോലക്കമായൊരു വിദ്യ തന്നെ. മാൺകുറ്റ കാഞ്ചനം കൊണ്ടു ചമച്ചൊരു ശാംഭവലിംഗം വിളങ്ങും പോലെ. ഓരോ ജനം തന്നാലുള്ള പൂരി കൊണ്ടു പാരം വിളങ്ങുന്നു നെറ്റി തന്നെ. 1000 തിങ്കൾ തൻ കാന്തിയെ വെന്നുള്ളൊരാനനം തന്നോടെ കാന്തി കൊണ്ടേ. ഈരേഴെന്നെല്ലാം വെച്ചിടും ഈരേഴെന്നെണ്ണം വെച്ചിടും പാരെല്ലാം പാരും മയക്കുന്നോർ മാടും വണ്ണം. ആനനമായൊരു താമരപ്പൂതൻ നാളമായുള്ളോ കഴുത്തുടയൻ. ഗോപികൾ കണ്ടത്തിൽ കോപിച്ചുള്ളന്തകൻ പാശങ്ങൾ വീശല്ല എന്നു നള്ളി. എപ്പോഴും ചെന്നു കഴുത്തോടു ചേർന്നിട്ടു നിൽപ്പോരു പാശങ്ങൾ എന്ന പോലെ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. മേവുന്ന ബാഹുക്കൾ രണ്ടിലും താമര പൂങ്കൂലലും ധരിച്ചു നിൽപ്പോൾ. പല്ലവിമാരുടെ കണ്ണനായുള്ള പണമൊഴിച്ചു പൂളയ്ക്കയാലേ. ഉള്ളിൽ നിറഞ്ഞൊരു കാരുണ്യ പീയൂഷം തള്ളിപ്പുറത്തു കൂറപ്പെട്ടുതോ. എന്നങ്ങു തോന്നുമാറുള്ളൊരു ഹാരങ്ങൾ ഏറ്റം വിളങ്ങിനോൻ മറിയിലെങ്ങും. പാൽക്കടലെന്നെ ചുമന്നൊരു പാൽക്കൂടം ഇരിക്കണമെന്നു ഞാനെന്ന പോലെ. നൽപ്പാൻ കൊണ്ടെപ്പോഴും കുരിച്ചു എൽപ്പോഴുനിപ്പോരുദരമുള്ളോർ. പല്ലവിമാരുടെ കുമിനിയായോരും പല്ലവി വെല്ലുന്നിക്കോ. ലാവണ്യമില്ലെന്നു നിർണയമെന്നാണ് അവളും ചെന്നു താലപ്പേടേണ്ട. എന്നതു നല്ലത് നിൽക്കുമ്പോൾ എന്നമോ നന്ദിയുറച്ചു തന്നെ. തൂമിന
തന്നെ കാമുകനായൊരു കാമുകിൽ മെയ്കൊണ്ടു നിന്ന പോലെ വിരമാനുള്ളൊരു കുറയുടൊത്തിട്ട് നൂതന കണ്ടി കലർന്നു നിന്നോട് വല്ലവി വല്ലവൻ തൻകുടകൾക്കുള്ള തുല്യതയേതുമേ കണ്ടവല്ലേ തുമ്പിക്കൈ എന്നുമ്പോൾ കമ്പം വേറുത്തി എങ്കയോ വാദം കൊണ്ടാകുണ്ടാൽ ഗോപികൾ മാനസമെന്നയിലായൽ ഓടിച്ചു കൊള്ളേണ്ട പിന്നേറെ ഞാൻ എന്നങ്ങു ചിന്തിച്ചു നീലക്കൽ കൊണ്ടു നന്നായി നിർമ്മിച്ച ചെപ്പുപോലെ നേരെ നിറന്നുള്ള ജാനുക്കളെ കൊണ്ട് പാരം വിലങ്ങി വിലങ്ങി നിന്നോർ കണ്ണൻ കഴങ്ങളിൽ തന്നോടെ കാന്തി പുണ്യമി എന്നുള്ള ലോകരെല്ലാം മന്മഥൻ തുണിയിൽ ഇങ്ങനെ ചൊല്ലുന്നു ചെമ്മുള്ള കൈടപ്പൂ എന്നും പിന്നെ കൂകി കുഴഞ്ഞു തെളിഞ്ഞു വിളങ്ങുന്നു കേൾക്കടുത്തെന്നെ ഞാൻ ചൊല്ലുന്നു ഗോവിന്ദൻ മിനിയായുള്ളൊരു മന്ദർ ഗോപികൾ മാനസവാരിധിയിൽ മുങ്ങിക്കിടന്നതു പൊങ്ങിച്ചു കൊള്ളുവാൻ തുടങ്ങുന്ന കൂർമ്മങ്ങൾ എന്ന പോലെ ചാലെ നിറന്നു പുറവടി തന്നോടി മേളം കൊണ്ടേറ്റം വിളങ്ങി നിന്നു ഗോവിന്ദൻ പാദത്തോടൊത്തങ്ങോ നിൽപ്പോൽ ലാവണ്യമില്ല നിനക്കെന്നുമേ മാർദ്ദവം കൊണ്ടു നീങ്ങിങ്ങു പോരേണ്ട ഓർത്തുകാണെന്നോടെ മേന്മയല്ല അന്തിവാരുന്നേരം നിന്നോടെ മേന്മയ 1000 നാളല്ല കണ്ടതിഞ്ഞു പങ്കജൻ ചെന്തളിൽ തങ്ങളിൽ ഇങ്ങേ അംഗം തൊടുപ്പിക്കും പാദമുള്ളോ ലാവണ്യ സാരമായുള്ളൊരു പിയൂഷ് സാഗരവാരി കടഞ്ഞു ചെമ്മേ മെല്ലെഴുന്നിട്ടു വരുന്നൊരു വല്ലവിമാരുടെ ഉന്നയമായുള്ളൊരു മേനിയുള്ളോ കണ്ണന്മേ തന്നോടെ കാന്തിയെ വാട്ടുക മണ്ണിലും വിണ്ണിലും ആരുമിന്നെ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ഇങ്ങനെ വറ്റിനേൻ അന്തനൊരു പേർ കൊള്ളുവാൻ ചമളകാന്തിയെ കണ്ടൊരു നേരത്തു കമിനിമാരെല്ലാം അമ്പരം തന്നിലു വിദ്യതെന്നിങ്ങനെ സംഭ്രമിച്ചെങ്ങുമേ നോക്കുന്നേരം കണ്ണുടങ്ങീന കാന്തികർന്നോനെ കണ്ണുനീലമറു കണ്ടായപ്പോൾ ഇറ്റതി കൊണ്ടുള്ള മറ്റൊരു മാണിമാ പെട്ടെന്നു കണ്ണനെ കണ്ട നേരം പ്രാണങ്ങൾ വന്നുള്ള ദേഹങ്ങളെ പോലെ വീണ നീടത്തുനിന്ന് എഴുന്നേറ്റപ്പോൾ കണ്ണനെ കാണുന്നു തങ്ങളിലെല്ലാരും പിന്നെ പറഞ്ഞുള്ളോരൊച്ച പൊങ്ങി വാരിക്കാരിമാ കണ്ണൂനായെല്ലാമേ നിരച്ച കണ്ണൻ മെയ് തന്നിൽ ചാടി അംഗീകാലമുള്ളോരുൽപ്പലം തന്നിലെ വൃന്ദങ്ങൾ മേലെ ചാടും പോലെ ചെന്തി ചൊരിഞ്ഞുള്ള മതമാർ കൊണ്ടു വെക്കുന്ന മതമെല്ലാം സന്തോഷമായൊരു പീയൂഷതോയത്തിൽ ചന്തമായ എല്ലാരും മുങ്ങി നിന്നാൽ ഓടിയണഞ്ഞു തുടങ്ങിന കണ്ണനെ കേട്ട നരിമാമരം പിന്നെ വേഗമെഴുന്നുള്ള വെള്ളങ്ങളെല്ലാമേ സാഗരൻ തന്നിലെ ചെല്ലും നേരം കർവണ്ണൻ താനപ്പോ തൂമം കലർന്നുള്ള കാമീനിമാരങ്ങു ചെന്ന നേരം മന്മഥ പാവക ധൂമങ്ങളെല്ലാം മങ്ങിയിരുന്നവർ എല്ലാം കണ്ണിൽ നിറഞ്ഞൊരു കാരുണ്യ പീയൂഷം തന്നാലെ മെല്ലെ കഴുകി നിന്നാൻ കാർവർണ്ണൻ തന്മുഖ പങ്കജം തന്നിലെ താവുന്ന കാരുണ്യ പീയൂഷത്തെ കൺകൊണ്ടു കോരിക്കുടിച്ചു കോമളമാരായ കാമിനിമാർമയിൽ കൊർമ്മയിൽ കൊണ്ടു തുടങ്ങിയതപ്പോൾ കാമത്തിനേറ്റു കരിഞ്ഞു ചമഞ്ഞിടും പ്രാണങ്ങളെല്ലാമേ മെല്ലെ മെല്ലെ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ പീയൂഷം
കാമന്റെ കാമിനി തന്നുടെ ഉള്ളിലും കാമാശാരച്ചു മേന്മേൽ കാമച്ചേതിന്നാമെഴുന്നു തുടങ്ങി കാവണ്ണൻ കാന്തിയെ കണ്ടതോ തന്നുടെ മാനിനി എന്നുള്ളതേതുമേ ഓത്തില്ല മാരനപ്പോൾ വീരന്മാരായ തന്നുടെ കീർത്തിയെ പാലിൽ പാരത്തേനാമെന്നേയുള്ളൂ വേണിയണിഞ്ഞു കുഴഞ്ഞു തുടങ്ങിയത് വേറൊന്നായി വന്നുടെ ഭാവമില്ല വേദങ്ങൾ മേനിയിൽ പൊങ്ങി തുടങ്ങിയത് വേദങ്ങളുള്ളിലും ഔവണ്ണമേ ഇഷ്ടത്തിൽ ചെറുത്ത മുലക്കച്ച പെട്ടെന്നു പൊട്ടിപ്പിളർന്നതു കഷ്ടമല്ലോ കാഞ്ചി മുറിഞ്ഞു കാണുത്തുമെല്ലവേ കാൽമേലെ കാണാതം ഒക്കുമപ്പോൾ കോമളാരാമവർമ്മേനിങ്ങനെ കോഴകൾ പിന്നെയും കാണാൻ വന്നു നാരികൾക്കിങ്ങനെ മാരമായി വന്നതു ചേരുവോന്നല്ലോ താൻ ഓർത്തു കണ്ടാൽ മാരനും ഉള്ളത്തിൽ മാരമാരുണ്ടായി മാധവൻ കാന്തിയെ കണ്ട നേരം എന്നുടെ ബാണങ്ങളേറ്റുള്ള ലോകക്കും ഇങ്ങനെ വേദന എന്നു നന്ദി മന്മഥൻ എന്നുള്ള നാമം എനിക്ക് പോഴുണ്മയായി വന്നുതേ എന്നു ചൊന്നാൻ മാരന്നു വന്നതു പോരായ്മയല്ലേതും ദാരുക്കളുള്ളിലും ഔവണ്ണമേ മുല്ലകളാദിയായി ഉല്ലസിച്ചുള്ളൊരു വല്ലികളുള്ളിലും മെല്ലെ മെല്ലെ അല്ലിത്ത ബാണമായി പൊങ്ങിത്തുടങ്ങിയത് വല്ലഭൻ വന്ന നേരം നേരറ്റമായ തൻ വൈഭവമോക്കുമ്പോൾ ചേരാതെയുള്ളതെന്തോർത്തന്നെ താൻ നാരിമാരെല്ലാരും നാരായണൻ തന്റെ ചാരത്തു നിന്നൊരു നേരത്തപ്പോൾ ഓടിച്ചെന്നമ്പോടു നീടുറ്റവൻ തന്റെ കേടറ്റ പാദമെടുത്തു ചെമ്മേ മാറത്തു ചേർത്തുടൻ തന്നൂടെ ചൂടെല്ലാം ദൂരത്തു നീക്കിനാൽ നിന്നൊരുത്തി മാഴ്കിത്തളർന്നിട്ടു മറ്റൊരു മാനിനി മാധവൻ മുമ്പിലെ നിന്ന നേരം ദീനത പൂണ്ടുള്ളോരങ്ങളെ എന്നു നീ കാനനം തന്നിൽ കളഞ്ഞാനല്ലോ എന്നും ഞാൻ നിന്മേനി കണ്ടു അതെന്നും ഞാൻ നിന്മേനി തീണ്ടുന്നേനല്ലിനി എന്നൊരു കോപം പൊഴിച്ചു മേന്മേൽ ചാരത്തു നിന്നുടൻ ദൂരത്തു പോയങ്ങു വേറിട്ടു വേഗത്തിൽ നിന്നു കൊണ്ടാൾ മറ്റൊരു മാനിനി മാധവൻ തന്നുടെ കുറ്റമകന്നൊരു മേനി തന്നെ കണ്ണിന കൊണ്ടു വലിച്ചുടനുള്ളത്തിൽ തിണ്ണമുറപ്പിച്ചു പോന്നു പിന്നെ കണ്ണുമടച്ചു കൊണ്ടെന്നുള്ളിൽ നിന്നവൻ എന്നുമേ പോകല്ല എന്നു നന്ദി ഭാവന കൊണ്ടവൾ ചെയ്തുള്ള വേലകൾ ആവതല്ലേതുമേനിക്കു ചൊൽവാൻ എങ്ങളെ ചതിച്ചു നിന്നിങ്ങനെ എങ്ങു നീ പോയി മാറഞ്ഞു മെല്ലെ ഇന്നു ഞാൻ നിന്നെയും നന്നായി തോൽപ്പിപ്പൻ എന്നങ്ങു ചെല്ലുന്നോളെന്ന പോലെ കണ്ണൂന ചാലച്ചു വത്തിയൊരുത്തിയ കണ്ണുമുഖം തന്നെ നോക്കി നിന്നാൾ കോപിച്ചു നിന്നും കാലം കളയാതെ ഗോവിന്ദനോടിനെ ചേർച്ച നല്ലു എന്നങ്ങു ചിന്തിച്ചു മറ്റൊരു മാനിനെ നന്ദാസുതന്മേനെ പൂണ്ടുകൊണ്ടാൾ പിന്നെയൊരുത്തിയം മല്ലാവിലോചനൻ തന്നുടെ ചാരത്തു ചെന്നു നിന്നു ദീനത തന്നുള്ളിൽ വന്നതെല്ലാമേ മാനിച്ചു ചൊല്ലേണമെന്നു നന്ദി എന്നെ നീ ഇങ്ങനെ എന്നങ്ങു ചൊല്ലുമ്പോൾ കണ്ണുനീർ തിന്നാമെഴുത്തുടങ്ങി മിണ്ടൽ തീരണ്ടപ്പോൾ തൊണ്ട വിറച്ചിട്ടു മിണ്ടരുതാതെയങ്ങായിപ്പോയി എന്നെ നീ വഞ്ചിച്ചു നിന്നെയും ഞാനിപ്പോൾ നന്നായി വഞ്ചിപ്പനെന്നു നന്ദി ചാരുവായുള്ളൊരു ദാരുതൻ ചാരത്തു നേരെ ഒരുത്തി മറഞ്ഞുകൊണ്ടാൽ എന്നുടെയുള്ളത്തിലുണ്ടായ ചൂടെല്ലാം ഇന്നിവനുള്ളിലും ഉണ്ടാകണം എന്നങ്ങു ചൊല്ലി നിന്നേറ്റ മുഴറ്റോടെ നന്ദാസുതന്നോ മുഖപ്പതിനാൽ
മുല്ലപ്പൂവെല്ലാം പറിച്ചു കൂടുന്നയിൽ മെല്ലവെ കാട്ടിനാൽ മറ്റൊരുത്തി. ദൂരത്തു നിന്നൊരു മാനിനി മാധവൻ ചാരത്തു ചെന്നുടൻ നിന്നു മെല്ലെ. എന്നുടെ മാനസം തന്നെ കവർന്നുകൊണ്ടെങ്ങാനും പോയൊരു കള്ളനിവൻ. കള്ളരായുള്ളവരെ കാണുന്ന നേരത്തു തള്ളി പിടിച്ചങ്ങു കെട്ട വേണം. ഇങ്ങനെ ചൊന്നവൾ തങ്ങിന നന്മണം എന്നുമേ പൊങ്ങിന മാല കൊണ്ട്. മാധവൻ തന്നെ പൂമേനി ബന്ധിച്ച മാതാവ് പണ്ടു താൻ എന്ന പോലെ. മാതാവിനന്നു നുറുങ്ങൂ മുടങ്ങിതേ മാനിനി കന്നതു കണ്ടുതില്ലേ. പ്രേമം മുഴുക്കയാൽ ഇങ്ങനെ ഓരോരോ കാമിനിമാരുടെ വേലയെല്ലാം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ചിന്തിച്ചു കാണുമ്പോൾ വിസ്മയമൊന്നൊഴിഞ്ഞന്ധനായുള്ള ഞാൻ എന്തു ചൊല്ലൂ. ബാലികമാരെല്ലാം ഇങ്ങനെ ഓരോരോ വേലകൾ ചെയ്തങ്ങു നിന്ന നേരം പുഞ്ചിരി തൂക്കി നിന്നഞ്ജന വർണ്ണന്താൽ പുഞ്ചിത്തുടങ്ങി ഞാൻ കോമളനായി. നന്മധു തൂകിന നന്മൊഴി കൊണ്ടവൻ തന്നെ മയക്കിനാനെല്ലാരെയും. തന്നൂടെ തൂമണൽ തെറ്റാമേൽ മേളത്തിൽ പോകയോ നാം എല്ലാരും എന്നങ്ങു ചൊല്ലിന അന്തതനുജന്താൻ. ഹിന്ദുമുഖിമാരോടൊത്തുകൂടി മേളമേടുന്നൊരു കാളിനെ തന്നൂടെ കാന്തി കാലർന്ന മണൽ തെറ്റാമേൽ നിന്നു വിളങ്ങിനാൻ. നീതി തഴച്ചുള്ള നിലക്കാർ വേണിമാർ ചുഴവേതാൻ. പൊങ്കയിലിടുന്ന കുങ്കുമം കൊണ്ടങ്ങം മങ്കിടമായുള്ളൊരു തെരിയും. ചാലെ മടിഞ്ഞു ചമച്ചുടൻ നാരിമാർ നിലക്കാർ വർണ്ണൻ ഇരിപ്പതിനായി. മെല്ലവി വച്ചതിന്മേതയിരുന്നിട്ടു വല്ലവിനാഥൻ വിളങ്ങിനാണ്ടാൽ. ആനായ നാരിമാരുത്തരീയത്തിനും ആനന്ദം തങ്ങിന വേദങ്ങൾക്കും. ആനായർക്കോൻ തന്നിരിപ്പിടമാകയാൽ ആകുന്നതിനല്ല ഞാൻ ഭേദം ചൊല്ലുവാൻ. ഭംഗി പൊഴിഞ്ഞുള്ളൊരംഗജസേനയാം അങ്കനമാരോട് കൂടി ചെമ്മേ. ഇച്ഛയിൽ പാടിനാൻ അച്യുതൻ താനല്ലോ ഉച്ചമേഴും വണ്ണം പിച്ചയായി. ആയർക്കൊൻ തന്നെ ചൂഴാവും നിന്നുള്ളോരായർ വിലാസിനിമാരെല്ലാരും. പെട്ടെന്നു പാടിനരച്യുതൻ പിന്നാലെ പോയില്ല യാതൊരു നാദം കൊണ്ടു. സ്ഥലങ്ങളിലും മുന്നിൽ പിഴയാതെ കാലങ്ങൾ കൊണ്ടു മുങ്ങായ വണ്ണം. ഗ്രാമങ്ങൾ കൊണ്ടുന്ന മുച്ചനം കൊണ്ടുമായി ആനന്ദമാറു പാടിപ്പാടി. ആനന്ദനായ ഒരു പാവകം തന്നെ എങ്ങാനായ മാതരിൽ ചേർക്കാൻ കണ്ണൻ. കാന്തി കാലർന്നൊരു കണ്ണൻ മുഖത്തെയും കാന്തനായുള്ളൊരു തിങ്കളെയും കണ്ടു. കണ്ടമ്പോട് കണ്ണൻ കുളിർപ്പിച്ചു കാമിനിമാരെല്ലാം പാടി നിന്നാർ. കാരുറ്റു നാരിമാർ നേരറ്റ രാഗങ്ങൾ ഓരോന്നെ പാടിക്കളിക്കുന്നേരം. മെല്ലവെ ചൊല്ലിനാൻ വല്ലഭിമാരോടും വല്ലവിലോചനാൻ എല്ലാരോടും. രാസമായുള്ളൊരു ലീല കളിക്കണം നാം ഇപ്പോൾ എല്ലാവരും നാരിമാരെ. ഇങ്ങനെ ചൊല്ലുമ്പോൾ തന്മുൻപിൽ കാണായി വന്മയമായൊരു ശംഖു തന്നെ വട്ടം ചേരണ്ടു വിളക്കുമെഴുത്തെങ്ങും. ഇഷ്ടമായുള്ളൊന്നു കണ്ടതോറും 12 അങ്ങൂലം പൊങ്ങുമാറങ്ങതു ചന്തത്തിൽ മെല്ലെ കുഴിച്ചു നാട്ടി. ആനായർക്കൂനുമനാരിമാരെല്ലാരും മാനിച്ചാതൻ മുകളേറി നിന്നാർ. കാന്തനായുള്ളൊരു കൂന്തലും കാഞ്ചിയും കാന്തന്മാരെല്ലാം മുറുക്കി പിന്നെ. കൈകളെ വീതും കാൽകളും അങ്ങനെ കൗതുകമാർന്നു തുടങ്ങിനാരെ. ഇഷ്ടത്തിലെല്ലാരും വന്നത്തു നിന്നിട്ടു വട്ടത്തിൽ നിന്നു വിളങ്ങുന്നേരം. പരം വിളങ്ങും വിളക്കിന്മേൽ നിന്നോരോ ദീപം കൊളുത്തി പരത്തും പോലെ. ആയർ കൊണ്ടോടുമായയെ കൊണ്ടു ചമച്ചു വെച്ചാൽ. മാനിനിമാരുടെ സംഖ്യയുള്ളോളവും മാധവൻ മേനിയും ഉണ്ടായപ്പോൾ. ഈ രണ്ടു ഭാഗത്തും ഓരോരോ നാരിമാർ നേരി വിളങ്ങുമാറാക്കു ചെമ്മേ. നിന്നു വിളങ്ങിനാൻ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. നിന്നു വിളങ്ങിനാൻ നല്ല കുമാരകൻ ഇന്നു നിരാളനമാണു ആർന്നടുവേ. കയ്യും പിടിച്ചവൻ ചാരത്തെ നാരിമാർ മെയ്യോടു മെയ്യുമുരുമും വണ്ണം. ധീര തുടങ്ങിയ ബാലികമാരുമായി വേലപ്പെൺ കാമിച്ച കാന്തിയുള്ളോൻ. താളത്തിലാടിക്കളിച്ചു തുടങ്ങിനാർ മേളത്തിൽ നിന്നുള്ള നാരിമാരും.
പാദങ്ങൾ താളത്തിലൊന്നിനാൽ മേളത്തിൽ ഗീതങ്ങൾ ഒരു നീ പാടി പാടി വലിയവെന്നൊരു ഭൂമിയെ തന്നെയും അല്ലൽപ്പെടുത്തു നിന്നായ വണ്ണം കൊങ്കകൾ ചിത്തു താളന്നൊരു മല്ലിട സങ്കടമാടും വണ്ണം കണ്ണാടി വെന്ന കവിൽ തടം തന്നിലെ തിണ്ണം വിയർപ്പുകൾ പൊങ്ങും വണ്ണം കാലിൽ കാലുന്ന ചീലം പോലും പൊങ്ങവേ കാഞ്ചികൾ കങ്കണം കന്നോലിയും സ്ഥാനം കാലന്നൊരു ഗാനം കൊണ്ടുള്ളത്തിൽ ആനന്ദം മെന്മേലി പൊങ്ങും വണ്ണം ലീലകൾ കൊണ്ടു താളർന്നൊരു മാനിനി നീലക്കവർണ്ണൻ കഴുത്തു തന്നെ കൈകളെ കൊണ്ടു മുറുക്കി പിടിച്ചുടൻ കൈതവൻ കൈവിട്ടു കൊണ്ടുകൊണ്ടാർ ബാലികമാർക്കു കവിൽ തടം തന്നിലെ ചാലപ്പൊതിഞ്ഞ വിയർപ്പുകളെ പല്ലവം പോലെ പതുത്തൊരു കൈകൊണ്ടു മെല്ലെ തലോടിക്കളഞ്ഞ കണ്ണൻ തൻ പാട്ടിനു പിന്നാലെ പാടുവാൻ തിന്നമൊരുത്തി തുണിഞ്ഞ നേരം ചുംബനത്തിനു മുഖത്തെ അണച്ചിട്ടു ചെമ്മല്ലതങ്ങ് ആക്കിനത്താൻ ചിഹ്നം തേടിഞ്ഞൊരു കണ്ണൻ തന്മുഖം കണ്ണൻ മുഖം തന്നെ പെണ്ണുങ്ങൾ നോക്കി മയങ്ങും നേരം താളം പിഴപ്പിച്ചു നിന്നു വിളങ്ങിയത് താരമ്പൻ പാരം വീറുപ്പിച്ചപ്പോൾ മാരന്തൻ മങ്കണ മാറി കരക്കയാൽ മാധവൻ മാറി മയങ്ങി വീണാർ ആയാസം പോക്കിനാ ചൊരി വതങ്കലെ പീയൂഷം കൊണ്ടു കുളിപ്പിച്ചുള്ള പിന്നെയും മെല്ലെന്നേറ്റ നാരിമാർ സുന്ദരം പോലെ കളിച്ചു നിന്നാർ കാഞ്ചിയഞ്ഞു കണക്കുട്ടു താണതും കാജന പൊങ്ങിപ്പാൻ നിന്ന നേരം കയ്യും മുറുക്കി പിടിച്ചുടൻ കണ്ടെത്താൻ കൈതവം കൊണ്ടു കളിച്ചു കൊണ്ടാൻ ചിന്നി വിരിഞ്ഞൊരു കാർമുകൾ ബന്ധിപ്പാൻ പിന്നെ ഒരുക്കിട്ടുണർന്നും നേരം കയ്യും വിരിഞ്ഞയച്ചു കളഞ്ഞവൾ മെയ്യിലെ മെല്ലവെ നോക്കി നിന്നാൻ കുഞ്ഞങ്ങൾ തേടുക പെണ്ണുങ്ങളെല്ലാരും കണ്ണനൊതിരി കളിക്കും നേരം പന്നികൾ തെറ്റിച്ചുവാൻ നിലവെമ്പൂട്ടി ഇന്ദ്രനോടെന്നതു ചൊല്ലി നിന്നാർ എന്നതു കേട്ടൊരു നന്ദന നായകൻ നന്ദിച്ചു നിന്നു നേരം നന്ദധനുഷന നാരിമാരും കൂടി നന്നായി കളിക്കുന്നോ നിന്നു കേട്ടു വൃന്ദാവനം തന്നിരുന്നു നാം പോകേണം എന്നങ്ങു ചൊല്ലിനാൻ എല്ലാരോടും വാനരമില്ലാരും എന്നതു കേട്ടപ്പോൾ ആനന്ദമാടി ജീവിച്ചു നിന്നാർ ഉമ്മർമോ തന്നോടെ യാത്ര കൊണ്ടുകൂടെ സംഭ്രമഘോഷവും ഉണ്ടായപ്പോൾ വാരുറ്റ ലോകങ്ങൾ പൂരിച്ചു വേദിതൻ പാലിച്ച നാദവും കേൾക്കായപ്പോൾ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ ഐരാവതം പോന്നു വന്നപ്പോൾ ദുഷ്കരമായുള്ള ഭൂതലം കാണുവാനായി പുഷ്കരം കൊണ്ടെങ്ങു മുനി ഗണ്ഡത്തിൽ തോയുന്ന വന്മല തോയത്താൽ മണ്ഡിതനായി മാതിച്ചു നിൽപ്പോൻ കർണങ്ങൾ ചെന്നു കാവിൾത്തടം തന്നെ തിന്നമടിക്കുമറങ്ങുമേ മൃഗങ്ങൾ നീങ്ങുമറങ്ങനെ നിന്നുടൻ ഭംഗിയിൽ മെല്ലെ മെല്ലെ സ്വർണം കൊണ്ടുള്ളൊരു ചങ്ങല ഉല്ലാസമാണൊരു വെള്ളിയലമിട്ട നല്ലൊരു കമ്പത്ത് അദ്ദേഹം തന്നോടെ ദണ്ഡെന്ന പോലെ ദന്തങ്ങൾ നാലുമങ്ങാണ്ടു നിന്നു നാസിക തന്നോടെ കൈകൊണ്ടൊരു കാറ്റുകൊണ്ടാസന്നമായ ദാനവന്മാരെന്നെ നാമത്തെ കേൾക്കുമ്പോൾ നാദം കൊണ്ടാശകൾ കൂരിപ്പോൾ താൻ ദുർജത കൊണ്ടുള്ള യുദ്ധങ്ങളില്ലാഞ്ഞ് ദുർജതനായിട്ട് പിന്നെ വിരണ്ട ചാരത്തു ചെന്നുടൻ ഉയർത്തി നിന്നമ്പോടു ചെമ്പായി സംവാദം കുമ്പിട്ടാനേ അമ്പൂലം വീണ ചെമ്പായി താനപ്പോൾ കൊമ്പു പിടിച്ചുടൻ സംഭവിച്ചാൻ ചെമ്പുകാരം കൊണ്ടു തുമ്പിക്കാരൻ തന്നെ ഞമ്പിൽ തലോടി നിന്നു അമ്പർ കൊണ്ടാൻ മേളമേടുന്ന കഴുത്തിൽ കരയേറി ചാലെ തുരിഞ്ഞാനെ
ധ്യാനത്തിനായി വീണകൾ വീണുക്കൾ താളങ്ങൾ എന്നുള്ള ചേടുറ്റ വാദ്യങ്ങൾ കൈകൊണ്ടപ്പോൾ പാടി തുടങ്ങിയർ വന്തികളെല്ലാവരും കീർത്തികൾ ഓരോന്നെ പാടി പാടി ആദ്യമാണുള്ളവർ ആദിത്യന്മാരെല്ലാം വാദിത്രം കേട്ടു പുറപ്പെട്ടാരേ തന്മകളഞ്ഞുള്ളവർ വന്നു വസ്തുക്കളും വെൺമതിരണ്ടും നടന്നപ്പോൾ ഭദ്രന്മാരെല്ലാവരും ഭസ്മവും ധൂളിച്ചു ഭദ്രന്മാരായി നടത്തം കൊണ്ടാർ. അച്യുതൻ തന്നൂടെ ലീലകൾ കാണാതെ അച്യുകൾ ആധാരം കൊണ്ടുവന്നാൽ മറ്റുള്ള വാനവർ കുറ്റങ്ങളും വിഖ്യാതരായുള്ള അക്ഷതരായുള്ള യക്ഷന്മാരെല്ലാരും രക്ഷികൾ തന്നോട് പോന്നുവന്മാരെല്ലാം ബന്ധുവേഷന്മാരായി വന്നാൽ ബാധ്യന്മാരെല്ലെന്നു ഗോന്യന്മാരായുള്ള സാധന്മാരെല്ലാരും വന്നണഞ്ഞാൽ സിദ്ധന്മാരെല്ലാരും പദ്ധതിയുടെ നടന്നാരപ്പോൾ ചാരണന്മാരെല്ലാം ചാടി നടന്നുടൻ വാരണൻ തന്നോടെ പിൻപേ ചെന്നാൽ സംരംഭിച്ചോരോരോ തന്നോടെ മുൻപിൽ ചെന്നാൽ ഗിന്നന്മാരെല്ലാരും പിന്നാലെ ചെന്നങ്ങ് കൂടിനാലേ ജമ്പായി തന്നോടെ വമ്പോലും വാണിയും ജമ്പ തുടങ്ങിന നാരിമാരും കണ്ണൻ കളിക്കുന്ന നീരയെ കാണാതെ കുളിച്ചു തുടങ്ങിയ ഭക്തിയിൽ ഓരോരോ മാലിന്യമാർ എടുത്തുള്ള ചിലകൾ ചാത്തിനാരെല്ലാവരും മാറ്റി നീക്കി അന്തനുജനെ കാണുന്ന നേരത്ത് നന്നായി ഇരിക്കണം നാം എല്ലാവരും ചെന്നൊരു നാര്യമാറ്റങ്ങളിൽ പിന്നീടുള്ളൊരു വാർത്ത തോന്നി എന്നോട് ചേരാനോട് പിന്നെ അവല്ലോ നിനക്കു തോന്നി പോണോ വായിച്ചിട്ട് പോണോ എന്നാ വായിച്ചു വെള്ളയായുള്ളൊരു ചേലയുടെ പേര് ഉല്ലാസമുള്ളുതിരിക്കുകയെല്ലാം കണ്ടിക്കൻ ചേലയുള്ളു നടക്കുമ്പോൾ കൊണ്ടുമ്പോൾ തൊഴി കയ്യെഴുത്തും പയ്യവെ കാണുമ്പോൾ അയ്യോ എന്നോട് ചേലയോ ചാല വിലക്കമെന്നെ കാം കോമപ്പെട്ടാലെ ഞാനെന്നുടുപ്പതു എന്നോട് തലം വേണം നാടും എന്നോട് ചൊല്ലിങ്ങൾ നിൽക്കുന്നതാകിലോ പൊന്നെടുത്തഞ്ചേല വേണ്ട ഇപ്പോൾ പൊന്നെടുത്തെന്നൊരു കുറ്റമുണ്ടെൻ്റോടി മുന്നിൽ നുറന്നു കുറഞ്ഞു പോയി കസ്തൂരി കണ്ടത്തിൽ നീന്നു ചത്തിനതൊരു കമ്മിയുണ്ടെന്നു ചൊല്ലാം മഞ്ഞൾ പിഴിഞ്ഞതോ ചേലയുടുക്കുഴൻ മാതളിരായതോ തൊഴി പെൺപെട്ടു കണ്ടാലും പെൺപെട്ടു നിന്നു കൺപെട്ടു പോയതിനിക്കു തൊഴി ചെല്ലുലിംഗൻ ചേല ചന്തത്തിൽ ചാത്തുവർ എന്തിനു തൊഴി മടിക്കുന്നു നീ മാതള നേരത്തെ പൂഞ്ചേല ചാത്തിയ കമ്മി എനിക്കില്ല എന്ന് തോന്നും മറ്റൊരു ചേല പിന്നെ മാതള ചേല എനിക്കൊയില്ലെന്നു കണ്ടു വാങ്ങുവാൻ നട്ടുടവ നിങ്കണിയിൽ അഞ്ചനം കിഞ്ചിപ്പേടുകായി ഇങ്ങനെ ചൊല്ലു തോഴി താലിക്കുമീതെ താവടം ചേർത്തതും ചാതെ പോരുന്നുണ്ട് പിന്നെ പിന്നെ താവടം ചേർത്തത എങ്ങു കിടക്കുന്നു പാദത്തിൽ മേൽ നിന്ന് വീഴല്ലാതെ തോടകൾക്കാതിൽ അടിഞ്ഞു നടക്കുമ്പോൾ മുരുത്ത കാന്തി നിനക്കുണ്ടേറ്റ് തോടകളെ തേർക്കാതിൽ ചേരുന്നതിന് സാതങ്കമുണ്ടിനിക്കുള്ളിലയ്യോ കാന്തി നിനക്കു പോരുന്നുണ്ട് ഏറ്റവും കുട്ടിലെത്തന്നോട് ചേരുകയാൽ ഹാരങ്ങൾ മാറിയില്ല നിന്നത് കാണിപ്പോൾ പാദം വിളങ്ങി നിന്നാനന്ദാൽ പുത്തനായുള്ളൊരു കസ്തൂരി കൊണ്ടത് പത്തിക്കീറേറ്റ നിരപ്പുചൊല്ല തോൾവള കുളുകിൽ നീറും തോടയല്ലോ കാതിൽ കണ്ടു തൊഴി പല്ലും വീടുപിച്ചു പാട്ടുന്നതെങ്ങനെ പല്ലമ്മയാരും കണ്ട് ചൊല്ലാം ചെമ്മേ നീ എന്തു
വൈകിച്ചു കൊള്ളുന്നു ഞാനെങ്കിൽ മുന്നിൽ നടക്കുന്നുണ്ട് പൂർവ്വത്തിലാ നിന്നും വന്നില്ലയോ തൊഴി ഗർഭിച്ചു നിന്നെവൾ പാരാതെന്നു കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കന്ദർപ്പമാലിക തങ്കയിൽ കണ്ടാലും സുന്ദരമായുള്ളൊരിന്ദീവരം നിന്നൊരു നന്ദിനി നന്നായി നിർമ്മിച്ചാൽ മന്ദാരം തന്നോട് പൂവ് കൊണ്ട് നന്ദിച്ചു നിന്നുടൻ 40 മാലകൾ ഒന്നേക്കാൾ ഒന്നിതു സുന്ദരമായി ശൃംഗാരമഞ്ജരി വന്നു തുടങ്ങി നടന്നു ഭംഗിയിൽ ചെടിമാരോടും കൂടെ വിലാസിനി വിഭ്രമം കൊണ്ടു കുളിക്കുന്നോളെ മാലതി താൻ നിന്നു മാല തൊടുക്കുന്നു നിലവധിക്കേതും കൈതില്ലേ ഹേമമണിഞ്ഞതു പോരുന്നതില്ലേ തൂമലർന്നു കാഞ്ചിനി ശാലിനി വന്നതു കണ്ടാലും കാഞ്ചിയും കൈകൊണ്ടു താങ്ങി താങ്ങി വാദിനി നീയങ്ങ് പോരിപ്പോൾ പേശുന്ന കാലമിതല്ല ചൊല്ലാം സാഹിത്യ കേളിക്കുന്ന ആദ്യമുണ്ടല്ലോ സാധിച്ചാളല്ലോ താൻ ചെന്നതെല്ലാം സംഗീത ലീലതൻ ഭംഗികൾക്കേതുമേ ഭംഗം വരുത്തല്ല മംഗമാരെ ആനന്ദലീലയ്ക്കു ദീനത എന്തുമില്ല ആനനമേതും തെളിഞ്ഞുല്ലേ സീമന്ത വേണിതൻ കാമിച്ചു നിന്നതോ ചേമന്തി പൂവിനെ പിന്നെ പൊങ്ങുകൾ രണ്ടിലും കുങ്കുമം പങ്കജ മാലിനി വന്നതു കാണും വിളിക്കുന്നു കാലാതാപം കൊണ്ടു ചാരച്ചെന്നുള്ള ശൈലങ്ങൾ ഓരോണ്ടോ വല്ലി പോലെ അങ്കന മാരിലൻ അങ്കജ മാലിക അംഗങ്ങൾ നല്ലതു ഭംഗി കണ്ടാൽ ഉജ്വല ലീലയ്ക്കു ശില്പം കലർന്നുള്ള ചെപ്പുകൾ മുപ്പോഴും വന്നു ആശ്ചര്യവേണിക്കു മത്സര്യമുണ്ടെന്നത് ഈശ്വരനാണ് ഞാൻ ചൊല്ലിയതില്ലേ കുങ്കുമം നൽകാനിട്ടുള്ളിൽ വേറുകൊണ്ട് പങ്കജ ലീലയ്ക്കു നമ്മോടെല്ലാം പോരെന്നു ചൊല്ലാനു കാരുണ്യ വല്ലിക ഓരുന്നോളല്ല പോലെന്നു കേട്ടു മാലയ ലീലയ്ക്കു ചേലകൾ പോരാഞ്ഞു മാലുള്ളിലുണ്ടെന്നു കേട്ടു കപ്പുരവാണിയും കസ്തുരവേണിയും ഉൾപ്പെടെ പോയാ പോലെന്നു കേട്ടു ശങ്കിനിയോടു വേറുക്കല്ല തോഴി ലങ്കയെല്ലോ നിത്തണിക്കുക കസൂരി മഞ്ചരി ഉൾത്താരിലുണ്ട് മിന്നുന്നു സാരസ്യ കേളിക്കു സാരസ്യം തൂകിനിലാലസ്യമാകുന്നതുണ്ടു നേരെ മലയ കമിനിക്കിലീലയം ബാലയുമായിട്ടു വന്നതു കാൺ ചന്ദ്രിക നീ എന്തു മന്ദമായി നിന്നേച്ചു വൃന്ദാവനത്തിനു പോകണ്ടതു മന്മണം പൊങ്ങിന കസ്തൂരി കർപ്പൂരം നന്നായി പൊടിച്ചുള്ള ചൂർണമെല്ലാം പെട്ടകം തന്നിൽ നിറച്ചു കൊണ്ടുപോകേണ്ടം പിന്നെ നീ എടുക്കൂ പുഷ്പങ്ങളൊന്നും കണ്ടല്ല തോഴിനിച്ച പുഷ്പകം തന്നിൽ ഞാൻ വെച്ചതെല്ലാം ചാന്തുപോലെന്തു നീ ചാടിക്കളഞ്ഞതേ ഭ്രാന്തുണ്ടോ തോഴിനി നിനക്കിന്നിപ്പോൾ ശരീര പൈതലെ കൈവിട്ടു പോകല്ലേ ചാരത്തു പോരിങ്ങു ദൂരത്തുണ്ടേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ അന്നക്കിടാവിന് പാൽ കൊടുക്കിടമേ പിന്നെ അമെന്നാലിടങ്ങാനുണ്ടാം കോകില കോതകം പോകുന്നതിലേനും കോഴയഴിഞ്ഞു കഴിച്ചില്ലല്ലേ കേരളത്തിൽ പൈതലെ കൊല്ലാതെ വീഴുന്നതെല്ലാം കൊടുക്കാറില്ലേ തെരിക്കിടാവിനെ കൂടിയെടുക്കുമ്പോൾ മുകിന് പിന്നാലെ വന്നതൊക്കാൻ കണ്ണാടിയിലിങ്ങനെ നിന്നു പറഞ്ഞോരോ ഭംഗി കലർന്നുള്ളൊരങ്കനമാർ യോമത്തിനയാനത്തിന്മേറി മുഖത്തുടങ്ങിന വേഗത്താലേ വാനവരെല്ലാരും വാനിലെ മാതരും വാനവർ കൊമ്പനോടൊത്തുകൂടി ലീലകൾ കൊണ്ടു കളിച്ചു മുളച്ചോരോ മേളം കലർന്നു പോകും നേരം ദൂരത്തു നിന്നു വരുന്നതു കാണായി നാരദനാമവൻ മുനിയെ നാരായണ കൃഷ്ണ എന്നു തുടങ്ങിന നാമങ്ങൾ ഓരോന്നി പാടി ചാരത്തു ചെന്നിട്ടു ചോദിച്ച നേരത്തു നാരദൻ ചൊല്ലിനാൻ എല്ലാരോടും വല്ലവി വല്ലവൻ വല്ലവിമാരുമാൻ അല്ലൽ കളഞ്ഞു കളിക്കുന്നു താൻ എന്നതു നിങ്ങളൊളിഞ്ഞിനെ ചൊല്ലുവാൻ ഏറ്റമുഴച്ചോടു വന്നു നിപ്പോൾ കൈലാസവാസിയും മാമലപ്പിള്ളുമായി നിലകരമിത പോയിതപ്പോൾ മംഗളനായൊരു പങ്കജയുനിയും മാമുനിമാരുമായി വന്നു കണ്ടാൻ
നാം ഇനി എല്ലാവരും കാലത്തെ വരാതെ നാദനേടത്തു പോക വേണം. നരകരിങ്ങനെ ചോർന്നതു കേട്ടുള്ള വാനവരെല്ലാവരും പോകും നേരം കൽപ്പക പൂമണം തന്നെയും വിടുതി അത്ഭുതമായൊരു വാച്ചൻ തുടങ്ങിന വാനവരുന്നപ്പോൾ ആശ്ചര്യമാണ്ടുടങ്ങില്ലെല്ലാരും. നാരദൻ തന്നോട് പാരാതെ ചോദിച്ചാൽ വാരാണെന്നെന്തൽ കാരണത്തെ ഇങ്ങനെയുള്ളൊരു തന്നലയങ്ങൾ കണ്ടെന്നും ഒരിടത്തും കണ്ടുമില്ലേ. നന്ദനം തന്നെ കഴിക്കുന്ന നേരത്തു സുന്ദരിമാരോടും കൂടി ചെമ്മി താമരപ്പൊയ്കയിൽ ചെന്നിറങ്ങിയിട്ടു താമവും മെല്ലവെ കണ്ടുകൊണ്ട് തൊൽപ്പറ്റു നിന്നോരു കൽപ്പകശാഖികൾ പുഷ്പങ്ങൾ തോറും കാണിച്ചു മുന്നേ വാമവിലോചനമാരുടെ കൊങ്കയിൽ വാമെട്ടും ചന്ദന ചാറിൽ നീങ്ങി വാലന വീരൻ കവിത്തടം തന്നീരെ ചേരും മതാമ്പത്തിൽ മുങ്ങി മുങ്ങി വന്നമായി വന്നോരു തെന്നലിനെ എന്നും മേയങ്ങളോ കണ്ടുതില്ലേ. ശോഭകലെന്നൊരു നാരദൻ ചൊല്ലിനാൻ ചോദിച്ച വാനവരെല്ലാരോടും ആയപ്പോലും തന്മാനിമാരുമായി ആനന്ദം കൊണ്ടു കളിക്കും നേരം ആയപ്പോൾ തന്നെ പൂവല്ലി തന്നീരെ തൂവിയണ്ടായി മേടിയല്ലോ. തൂവിയ പീഡിത ഭൂമി തന്നീരെ താവി വരുന്നൊരു തെന്നലിവൻ കൊണ്ടല്ലോ മറ്റുള്ള തെന്നലെ വിത്തുള്ള വെണ്ണായി വന്നു കാർമുകിൽ മത്തൻ കളി ഇന്നതു നമ്മോട് ചൊല്ലുവാനായി വന്നുതാനിങ്ങി വലിച്ചു തോന്നും. നാരദനിങ്ങനെ ചെന്നൊരു നേരത്തു വാനവരെല്ലാരും വിസ്മയിച്ചാർ. നേരത്തു നിന്നൊരു ഗാനത്തെ കേൾക്കായി ദൂരത്തു നിന്നുടൻ നേരം കാൽച്ചിരം ഒച്ചയും കേട്ടൊരു നേരത്തു പാച്ചിൽ തുടങ്ങിയവരെല്ലാരും ആനായർനാഥൻ കളിക്കുന്നതിന്മേലെ വാനവരെല്ലാരും ചെന്നു നിന്നാർ. വല്ലഭിമാരുടെ പുണ്യമായുള്ളൊരു വല്ലരി കാച്ചൊരു നൽബലത്തെ എല്ലാവേ നിന്നുടൻ ചൊല്ലേറും വാനവർ എല്ലാരുമേ കണ്ടു കൺകുളിർക്കി ഓലക്കമാണ്ടുള്ള മാണിക്ക രണ്ടുപാടും ഓരോരോ നാരിമാർ വാരുറ്റു നിന്നു കൈപിടിച്ചാർ. ഉറ്റേ നിന്നുള്ള ഒരു തൂവിയ ബന്ധിനെ നെറ്റിമേൽ നാരനായുള്ളൊരു പൂതന വൈരിതൂതനകൾ പോലും നേരം വാനവരെല്ലാരും പാനിലെ പൂവെല്ലാം മേനിയിൽ തൂക്കി വെള്ളി വാലിക്കിലാവിന വേലികളെല്ലാമേ പാലിച്ചു നിന്നുടൻ ഒച്ച കൊണ്ടു. കൊമ്പുകൾ കാളങ്ങൾ ശംഖുകൾ ചിഹ്നങ്ങൾ പല്ലിൽ മുഴന്നു തുടങ്ങിയപ്പോൾ ലാവണ്യമാണുള്ള കളിച്ചു തുടങ്ങിയേ. എല്ലാരും വാട്ടി തുടങ്ങി സൂതന്മാർ ധാരണത്തിനര നൂതനമായി കണ്ടുനിന്നാർ. തുകി നിന്നുള്ള വാനവരെല്ലാവർക്കും പൂർത്തിയായില്ലേതും കണ്ടതോറും പിന്നെ അവർ നായകനിങ്ങനെ ചൊല്ലിനൻ കണ്ണന്റെ കാന്തിയെ കണ്ട നേരം 1000 കണ്ണെനിക്കുണ്ടായതോർക്കുമ്പോൾ ആയരിയായി വന്നു ചൊല്ലാമിപ്പോൾ. വാനവ കൊണ്ടെന്നെ കാമിനിയായൊരു മാനിനി ദാനം മറ്റുള്ളവരെല്ലാരും മാധവൻ തന്നൂടെ കാന്തിയെ കണ്ടപ്പോൾ മാരമാലാണ്ടുടൻ മാർഗി നിന്നാർ. ഓരോരോ നാരിയെ പോകുന്നതെല്ലാം ദാനത്തു നിന്നുടൻ കണ്ടതോറും വാരമായി വന്നൂരി മാരമാലുള്ളത്തിൽ ഓരോരോ വാനവർ നാരിമാർക്കോ കാമന്റെ കോമരമായി വിളങ്ങുന്ന വാമവിലോചന്മാരെല്ലാരും കാർന്നന്തങ്ങളെ കാണുമ്പോഴിങ്ങനെ കാമം പൊഴിഞ്ഞു പറഞ്ഞു നിന്നാർ. നീലക്കരിങ്കണ്ടിയായ ഒരു കുന്തലും നീളെ വീരിച്ചു ചമച്ചു ചെമ്മി സന്തകം പൂമാണ്ടൊരു വണ്ടായെ
കുന്തളം കൊണ്ടു വിളങ്ങി നിന്നാൾ വീതികളാകിന ചില്ലികൾ തന്നോടെ ലീലകൾ ചാലെ കലർന്നു നിന്നു ചാടുന്ന മിന്നങ്ങളായൊരു കൺവീഴി ചാലെ വഴറ്റിയെറിഞ്ഞു ചെമ്മി പേനങ്ങളായൊരു പുഞ്ചിരി തന്നെ കൊണ്ടാനകമുള്ളിൽ തഴപ്പിക്കുന്നു കമ്പ്രമായി നിന്നങ്ങു കമ്പുവായുള്ളൊരു കണ്ടം കൊണ്ടേറ്റം വിളങ്ങി ചെമ്മി കോരകമാകിന കൊങ്കകളെ കൊണ്ടു കോമള കാന്തി കലർന്നു നിന്നാൾ ആവർത്തമായി വിളങ്ങിനഭി കൊണ്ട് ആവന്ത കാന്തി കലർന്നു നിന്നോൾ ഓളമായുള്ളൊരു ചേലയെ തന്നെയും ഒട്ടൊട്ടു മെല്ലവെ നീക്കി തന്നീരിരുന്നു നിരന്നുടങ്ങുന്നു രന്നങ്ങളായൊരു കാറ്റി തന്നാൽ താങ്കിതമായ മണൽ ചിട്ടയാകിനോ മുട്ടത്തു കാട്ടിക്കാട്ടി സുന്ദരിയായിട്ടു നിന്നു വിളങ്ങിനാൽ നന്നതനുജൻ തൻ മുന്നിൽ ചെമ്മി കാളിഞ്ഞി തന്നോടെ കാഞ്ചിയെ കണ്ടപ്പോൾ കാറോവിൽ വർണ്ണൻ തന്നുള്ളിൽ ചെമ്മി ഇന്നിവൾ തന്നീനെ മഗ്നമണിന്നു നന്നായി രമിക്കണമെന്നുറച്ചാൻ ശോഭകരവച്ച ഗോപികമാരെല്ലാം ഗോവിന്ദൻ തന്മുഖം നോക്കി പിന്നി ചെന്നെല്ലാരും കേടറ്റ വെള്ളത്തിൽ ചാടി തുടങ്ങിന ചുടുപോവാൻ നീന്തി തുടങ്ങിന കാന്തന്മാരായുള്ള കാന്തന്മാരെല്ലാരും കാന്തന്മാർ പാലിച്ച വെള്ളത്തിൽ കീഴെ പോയെല്ലാരും ദൂരത്തു തുടങ്ങി കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ഞാൻ ശരിക്കും പേജ് വായിച്ചിട്ടില്ല വിട്ടുപോയാ പേജ് ഞാൻ മറിച്ച് വരയ്ക്കുമ്പോൾ ശരിക്കും മറിച്ച് ഈ 2 പേജ് വായിച്ചു വായിച്ചൊക്കെ അറിയാലോ വായിച്ചു കൊടുക്കാൻ അറിയാലോ ഞാനിന്ന് വായിക്കുന്ന കണ്ടിട്ട് ഇനി കണ്ടിട്ട് 2 പേജും വായിക്കുന്ന കണ്ടിട്ട് അവിടുന്ന് നമുക്ക് അപ്പുറത്തേക്ക് പോകും അതെല്ലാം വായിക്കുന്നുണ്ട് നമുക്കത് വായിച്ചു നോക്കുമ്പോൾ മനസ്സിലാവും ഓർമ്മ വരുമല്ലോ പേജിലെ സംഗതികളൊന്നും വായിക്കുന്ന ഞാൻ കേട്ടിട്ടില്ല അപ്പുറത്തെ പേജിലേക്ക് പോയാൽ അപ്പുറത്തെ പേജിൻ്റെ അടിയിലാണ് നിങ്ങൾ നിർത്തിയത് അതിൻ്റെ അടിയിൽ അത് വായിച്ചിട്ടുണ്ട് അതിൻ്റെ അടിയിലാണ് നിർത്തിയത് ഇപ്പഴല്ലേ വായിച്ചത് ഇപ്പത്തിന് മേലേന്നാ വായിക്കാൻ തുടങ്ങി മേലേന്നല്ല ഇപ്പത്തെ പറഞ്ഞേ തുടങ്ങി ഞാൻ കുറച്ച് ചേർന്നു ഇവിടുന്ന് തുടങ്ങി ഈ ലൈനിലേ തുടങ്ങി ഇപ്പത്തെ പറഞ്ഞേ തുടങ്ങി അവിടുന്ന് തുടങ്ങി ഇപ്പത്തെ മേലെ വായിച്ചു ഓർമ്മയില്ല അല്ലേ അപ്പോൾ ആ പേജ് അവിടുന്ന് തുടങ്ങി ഇതൊന്നും വായിച്ചു നോക്കിയില്ല ഇതൊന്നും അത് ഞാനാ വായിച്ചു അല്ല താഴെ താഴ്ന്ന് തുടങ്ങിയില്ല പകുതിക്കുന്നു ഈ ആ പേജ് വായിച്ചിട്ടൊന്നും നോക്കുന്നുണ്ടോ അല്ല എന്തെങ്കിലും നിങ്ങൾ വായിച്ച ഓർമ്മയിൽ കണ്ടാൽ മനസ്സിലാവില്ല അത് വായിച്ചു ഞാനേ വായിച്ചു വായിച്ചു ഈ 2 പേജും വായിച്ചിട്ടാണ് ഇത് വായിച്ചതായിട്ട് ഇല്ല ഇല്ല വിട്ടുപോയി ഞാൻ കേട്ടിട്ടില്ല ഇന്നിപ്പോൾ ഞാനിങ്ങനെ ഒറ്റ വല്ലവിമാരെല്ലാം വെള്ളത്തിൽ നിന്നോട് നല്ല കരേറി എന്ന നേരം ചാരുവായുള്ള പരിചാരം വന്നു നരിമാരെല്ലാവർക്കും കൂറ നൽകി കുറ്റമകന്നുള്ള കുറകൾ ഓരോന്ന് തെറ്റെന്ന് വാങ്ങിന വല്ലവിമാർ നേരത്തെ നിന്നുടൻ നേരം കാർമുകിൽ വർണ്ണൻ തൻ കൺകുല ദാനകുമാരൻ താഴ്മുതി പഞ്ഞു കണ്ടു കസ്തൂരി ഗോചരനാദികൾ തന്നെ
നെല്ലിയന്നൂർ വല്ലഭിമാനസമ്മതഭൂഷണമാകാരപ്പോൾ ശൃംഗാരതനുടെ രംഗമായി നിന്നൊരു ഭംഗിയിൽ ദേവിനൊരഞ്ജനമാരപ്പോൾ മകരലോചനോടുകൂടി എല്ലാവരും മട്ടൂരും വാണിമാർ ഇഷ്ടമായി നെല്ലെന്തിരുന്ന നേരം പൊങ്കാബുധനുടെ കാന്തിയെ കണ്ടിട്ടു ബുധന വൈരിതൻ ചൊല്ലാനപ്പോൾ വന്നു ചെലുപ്പിൽ പോരായ്മയില്ലേനും കാവായി നിൽക്കുമി കാനനത്തെ തിങ്ങി വിളങ്ങിന പാദപജാലം കൊണ്ട് എങ്ങുമേ പൊങ്ങിയുണ്ടന്ധകാരം തലി വിരിഞ്ഞുള്ള പൂവുകളാകിന താരകജാലവുമുണ്ടു തമ്മിൽ കോമകാലമുള്ള കോമളമ കഞ്ഞും നീർ വീണുമുണ്ട് സുഖമായുള്ളൊരു പുഷ്കരവല്ലവൻ ഇതിൽ തന്നെ അന്തമിട്ടു ജനുറ്റു നിങ്ങൾ തന്നാനേനമാകുന്നു ഏണകബിംബങ്ങളുള്ളൂ വല്ലഭിമാരുടെ നന്മ തന്നിലെ മെല്ലെ നോക്കി നിന്നു നേരം ഒരു വാർത്തയിൽ കുറച്ചും കൂടി വായിച്ചപ്പോൾ മീൻസ് ഞാൻ കണ്ടില്ല. Krishna Hare Jaya Krishna Hare Jaya Krishna Hare Jaya Krishna Hare ശ്വാസമായുള്ളൊരു വാദവും മന്ദമായി വീതു തുടങ്ങിയപ്പോഴും മോചകവേണിയും കേകികൾ തന്നുടെ പുള്ളികൾ നീളത്തിൽ ചാഴത്തുണ്ട് വിദുരമായൊരു ചായയും തിന്നത് പാദപതിനൊരു കൂടാതെ താൻ മംഗളനായൊരു പങ്കജലോചനൻ ഇങ്ങനെ ചൊന്നുടൽ നിന്ന നേരം നാരിമാർക്കെല്ലാവർക്കും നല്ലൊരു പുഞ്ചിരി ചോരിവാമീതെ പരന്നുടപ്പോൾ വിദ്രുമവേദിക തന്നൂടെ നിവേദൽ പുത്തൻ നീലാവും പരന്ന പോലെ പുഞ്ചിരി കണ്ടൊരു നേരത്തു ചൊല്ലിന അഞ്ജനവർണ്ണന്മാർ കൊഞ്ചി കൊഞ്ചി പുഞ്ചിരിയായൊരു പുള്ളിത കാണായി ചെന്നമ്മേ ചോരിവ ചെന്തളിമേ അത്ഭുതമിന്നിതു തൽഫലം കണ്ടാലും മൽക്കണ്ണിലായതും അംഗമാരെ ഇങ്ങനെ ചെന്നുടൻ പിന്നെയും ചൊല്ലിന നല്ലൊരു ചോരിവ തന്നെ നോക്കി ചാലച്ചു വന്നൊരു തൊട്ടിപ്പഴം കമ്മി ചാലത്തു നിന്നതും കണ്ടു ചെമ്മി വാഴനായുള്ളൊരിലങ്കിളി കണ്ടാലും ചൂഴവും നോക്കിട്ടുടങ്ങിനാനേ പെട്ടെന്ന് വന്നിരു മുട്ടുന്നതുണ്ടിപ്പോൾ ഇഷ്ടമായുള്ള ഇന്നല്ലോ നിന്നൊരു നാളി മാറിന്നതും കേട്ടപ്പോൾ നന്ദതനുജൻ മുഖത്തെ നോക്കി ലജ്ജമൂടിനൊരാനനം കാട്ടി ഇച്ഛയിലെല്ലാരും എന്നെ ചൊന്നാൽ മുല്ലകൾ കണ്ടാലും നല്ലൊരു തെരുമൊഴി ഉല്ലസിച്ചുള്ളൊരു പേര് മറ്റേതെല്ലാം ചെല്ലുമ്പോഴേക്ക് തീരും പോകണം ചാലച്ചൂവന്നൊരു തൊണ്ടിപ്പഴം തന്നെ ചാലത്തൊരിങ്ങും കണ്ടിട്ട് വാഴനായിന്നോരിലങ്കേലി കണ്ടാലും ചൂഴവും നോക്കി തുടങ്ങിനാണ് പെട്ടെന്ന് വന്നിരു കൊട്ടുന്നതുണ്ടിപ്പോൾ ഇഷ്ടമായുള്ളതു വന്നിതല്ലോ ഇന്നൊരു നേരം ഇന്നോരു ഞാനീ മാറുന്നതു കേട്ടപ്പോൾ നന്ദകാലുജൻ മുഖത്തെ നോക്കി ലജ്ജപൂണ്ടിനു ജാനനം കാട്ടിനും ഇച്ഛയിലെല്ലാരും മെല്ലെ ചൊന്നാൽ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ
കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി. ഇന്നത്തെ കൃഷ്ണഗാഥ പാരായണം ശ്രീ വിഷ്ണുഭുജംഗ പാരായണത്തോടുകൂടി ഭഗവാന് സമർപ്പിക്കുകയാണ്. എല്ലാവരുടെയും നന്ദിക്ക് ആയുരാരോഗ്യമായി പ്രാർത്ഥിച്ചുകൊണ്ട് ശ്രീ ശങ്കരാചാര്യ വിരചിത വിഷ്ണുഭുജംഗ ഓം തത്സത്. വിദംശം വിദം നിർമ്മലം നിർവികൽപം നിരീഹം നിരാകാരമോദാരഗമ്യം ഗുണാതീതമവ്യക്തമേകം തുരീയം പരം ബ്രഹ്മയം വേദ തസ്മൈ നമസ്തേ. വിശുദ്ധം ശിവം ശാന്തമാദ്യന്തശൂന്യം ജഗജ്ജീവനം ജ്യോതിരാനന്ദരൂപം അദിഗ്ദേശകാലം വ്യവച്ഛേദനീയം ത്രീവക്യം महायोग पीडे परिभ्राजमाने